മോർണിംഗ് സ്റ്റുഡൻസ്, നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ആപ്റ്റെറ്റിന്റെ ഒരു ഡിസ്കഷൻ അല്ലെ ഒരു ചെറിയ പോർഷൻസ് ഒന്ന് പറഞ്ഞു തന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ച് ഒരു ചെറിയ ഐഡിയ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. വാട്ട് ഈസ് ആൻ ആപ്ലെറ്റ്? ആപ്ലെറ്റ് ഈസ് എ ജാവ പ്രോഗ്രാം ദാറ്റ് ഈസ് എക്സിക്യൂട്ടഡ് ഇൻ എ വെബ് ബ്രൗസർ. ജാവ പ്രോഗ്രാം എക്സിക്യൂട്ടഡ് ഇൻ എ വെബ് ബ്രൗസർ ആണ് നമ്മൾ ആപ്ലെറ്റ് എന്ന് പറയുക. രണ്ട് രീതിയിലാണ് ആപ്ലെറ്റിനെ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുക. ഒന്ന് ഏതാണ്? എച്ച് ടി എം എൽ പ്രോഗ്രാമിൽ അതിനകത്ത് ആപ്ലെറ്റിന്റെ കോഡ് നമ്മൾ എംബഡ് ചെയ്തു. സെക്കൻഡ് മെത്തേഡില് ആ ക്ലാസ് ഫയലിനെ നമ്മൾ ആപ്ലെറ്റ് വ്യൂവറുമായിട്ട് റൺ ചെയ്തു. ഈ രണ്ട് മെത്തേഡാണ് നമ്മൾ ആപ്ലെറ്റ് പ്രോഗ്രാം റൺ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ദെൻ ആപ്ലെറ്റിന്റെ ലൈഫ് സൈക്കിൾ ഉണ്ട്. ലൈഫ് സൈക്കിളിൽ നമ്മൾ ഒരു ആപ്ലെറ്റ് ഇനിറ്റ് സ്റ്റാർട്ട് അല്ലേ ആ ഡിഫറെന്റ് സ്റ്റേജസ് കണ്ടു. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊന്നും പറഞ്ഞ പ്രോഗ്രാം തന്നെയാണ്, എങ്കിലും അതിനൊരു ചെറിയൊരു കറക്ഷനും കൂടെ ഉണ്ടായിരുന്നു. അതിലൊരു ചെറിയ ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നുണ്ട്, അതും കൂടെ ജസ്റ്റ് ഇപ്പോ ഒന്ന് പറയുകയാണ്. അതായത് നിങ്ങൾ ഇവിടെ സെക്കൻഡ് ഇനിറ്റ് മെത്തേഡിന് പകരം നമ്മളിവിടെ പെയിന്റ് മെത്തേഡിന് പകരം ഇനിറ്റ് എന്നായിരുന്നു തോന്നുന്നു ഫസ്റ്റ് ടൈപ്പ് ചെയ്തേ. അത് കറക്റ്റ് ചെയ്യാൻ വിട്ടുപോയതാണ്, ഒരു ചെറിയ ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നായിരുന്നു. അപ്പൊ ആ പ്രോഗ്രാമിൽ നമ്മൾ കിട്ടേണ്ട ഔട്ട്പുട്ട് ഞാൻ പറഞ്ഞതാണ്, രണ്ട് ടെക്സ്റ്റ് ബോക്സ്. ആ ടെക്സ്റ്റ് ബോക്സിനകത്ത് നമ്മൾ എന്തെങ്കിലും വാല്യൂസ് കൊടുക്കും. ആ ടെക്സ്റ്റ് ബോക്സിലെ രണ്ട് നമ്പറാണ്, ആ നമ്പറിന്റെ സമ്മ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടണം. ഒരു മെസ്സേജ് ആയിട്ടാണ് അത് കിട്ടുക. അതിനുള്ള പ്രോഗ്രാം ആണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത്. ഇതിനകത്ത് നമ്മുടെ പ്രോഗ്രാമിൽ നമ്മൾ ഫസ്റ്റ് രണ്ട് പാക്കേജിനെ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് ആപ്ലെറ്റ് പാക്കേജും സെക്കൻഡ് വൺ എന്ന് പറയുന്നത് AWT പാക്കേജ്. AWT ആൻഡ് ആപ്ലെറ്റ് എന്ന് പറയുന്ന രണ്ട് പാക്കേജിനെ ഇമ്പോർട്ട് ചെയ്തു. ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് ഒരു ആപ്ലെറ്റ് കോഡ് അല്ലെ, ആപ്ലെറ്റിന്റെ കോഡാണ്. ആപ്ലെറ്റ് കോഡ് ഈക്വൽസ് സം ഡോട്ട് ക്ലാസ് ദെൻ വിഡ്ത് ഹൈറ്റ്, അത് ക്ലോസ് ചെയ്തു. ദെൻ സ്ലാഷ് ആപ്ലെറ്റ്, ഇത് നമ്മൾ സാധാരണ ചെയ്യുക. നമ്മുടെ പ്രോഗ്രാം ആപ്ലെറ്റ് വ്യൂവറിലാണ് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെങ്കിൽ ആ സമയത്ത് നമ്മൾ ഇങ്ങനെ കൊടുത്താൽ മതി. ഈ ടാഗ് ആണ് നമ്മൾ ആപ്ലെറ്റ് ടാഗ് ആണ് HTMLനകത്ത് എംബഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഇതിങ്ങനെ ഈ രീതിയിലേക്ക് കൊടുത്താൽ മതി നമ്മുടെ പ്രോഗ്രാമിൽ തന്നെ. അപ്പൊ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു പ്രോഗ്രാം എഴുതേണ്ട ആവശ്യമില്ല. ഇതിനെ നമുക്ക് കമ്പൈൽ ചെയ്ത് ആപ്ലെറ്റ് വ്യൂവർ ഫയൽ നെയിം കൊടുത്താൽ മതി, അത് റൺ ചെയ്തോളൂ. പിന്നെ ആപ്ലെറ്റ് ചില കേസുകളിൽ സപ്പോർട്ട് ആകാത്ത ചില പ്രോബ്ലംസ് ഉണ്ട്, അത് നമുക്ക് റെക്ടിഫൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ പ്രോഗ്രാമില് എന്താണ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. രണ്ട് ടെക്സ്റ്റ് ബോക്സ്, അതിനകത്ത് നമ്പർ ഇൻപുട്ട് ചെയ്യുന്നു, അതിനകത്ത് ഔട്ട്പുട്ട് നമുക്ക് കിട്ടണം. ഇവിടെ നമ്മൾ ടെക്സ്റ്റ് ബോക്സ് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊന്ന് നോക്കാം. ടെക്സ്റ്റ് ഫീൽഡ് എന്ന് പറയുന്ന ഒരു കൺട്രോൾ AWTയിൽ വരുന്ന ഒരു കൺട്രോൾ ആണ് ടെക്സ്റ്റ് ഫീൽഡ്. അതിന്റെ രണ്ട് ഒബ്ജക്റ്റ്, അതായത് രണ്ട് ടെക്സ്റ്റ് ബോക്സിന് വേണ്ടി രണ്ട് ഒബ്ജക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇനി മിനിറ്റ് മെത്തേഡില് ആ രണ്ട് ടെക്സ്റ്റ് ഒബ്ജക്റ്റിനെയും നമ്മൾ ഇനിഷ്യലൈസ് ചെയ്തു കൺസ്ട്രക്ടർ വെച്ചിട്ട് അതിന്റെ സൈസ് 8 എന്ന് കൊടുത്തു. കാരണം ആ ഒരു ടെക്സ്റ്റ് ഫീൽഡിന്റെ സൈസ് ആണ് ഈ പറയുന്നത്. ഇനി നിങ്ങൾ ആപ്ലെറ്റ് വിൻഡോയിൽ ഈ ടെക്സ്റ്റ് ഫീൽഡിനെ കാണാൻ വേണ്ടി വിസിബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഒബ്ജക്റ്റിനെയും ആഡ് ഒബ്ജക്റ്റിനെയും കൊടുത്തിരിക്കുന്നത്. ആഡ് ടെക്സ്റ്റ് വൺ ദെൻ ആഡ് ടെക്സ്റ്റ് ടു, ഇത്രയും പോർഷൻസ് നമുക്ക് കിട്ടി. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുക രണ്ട് ടെക്സ്റ്റ് ബോക്സ് ആണ്, അതിന്റെ സൈസ് 8 ആയിട്ടുള്ള രണ്ട് ടെക്സ്റ്റ് ഫീൽഡ് വിസിബിൾ ആയി കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് പെയിന്റ് മെത്തേഡ് ആണ്. പെയിന്റിലാണല്ലോ നമുക്കുള്ള ഡിസ്പ്ലേ സ്റ്റേറ്റ്മെന്റ് എല്ലാം കൊടുക്കുക. അവിടെ എക്സിനും വൈക്കും ഇസഡിനും 0 ആയിട്ട് മൂന്ന് ഇൻഡിജർ വേരിയബിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് ഏകദേശം അറിയാം. ഇനി ഒരു സ്ട്രിങ് രണ്ട് സ്ട്രിങ് മൂന്ന് സ്ട്രിങ് വാല്യൂസ് സ്ട്രിങ് ഒബ്ജക്ട്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ട്രോ സ്ട്രിങ്ങിനകത്ത് നമ്മൾ ഒരു നമ്പർ എൻറ്റർ ചെയ്യാനായിട്ട് കൊടുത്തു. ദെൻ ഈ ഒരു പോർഷൻ ആണ് നമുക്ക് പിന്നീട് ഒന്നുകൂടെ പറയേണ്ടത്. അപ്പൊ നമ്പർ എൻറ്റർ ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ രണ്ട് ടെക്സ്റ്റ് ഫീൽഡിൽ വാല്യൂസ് എൻറ്റർ ചെയ്തു. നിങ്ങളുടെ ഈ പ്രോഗ്രാം റൺ ചെയ്യുമ്പോൾ എന്താണ് വരുന്നത്, നമുക്ക് ആ രണ്ട് ടെക്സ്റ്റ് ഫീൽഡ് വിസിബിൾ ആയിട്ട് വന്നു കഴിഞ്ഞു. അപ്പൊ നമ്മൾ ആ രണ്ട് ഇതിലും നമ്പർ എൻറ്റർ ചെയ്യുകയാണ്. രണ്ട് ടെക്സ്റ്റ് ഫീൽഡിൽ നമ്പർ എൻറ്റർ ചെയ്തു. അത് കഴിയുമ്പോൾ അവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ ഈ S1 എന്ന് പറയുന്ന ഒരു സ്ട്രിംഗ് വേരിയബിളിലേക്ക്
ടെക്സ്റ്റ് വൺ എന്ന് പറയുന്ന ഒബ്ജക്റ്റ് ആണല്ലോ, അതിന്റെ വാല്യൂസിനെ റിട്രീവ് ചെയ്ത് എസ് വണ്ണിലേക്ക് സ്റ്റോർ ചെയ്തു. അതാണ് ടെക്സ്റ്റ് വൺ ഡോട്ട് ഗെറ്റ് ടെക്സ്റ്റ്. അപ്പൊ അത് സ്ട്രിങ് ആയതുകൊണ്ട് നമുക്ക് അതിനെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഈ റാപ്പർ ക്ലാസ് യൂസ് ചെയ്ത്, അതായത് ഇൻറ്റിജർ ഡോട്ട് പാഴ്സിന്റ് എന്ന് പറയുന്ന റാപ്പർ ക്ലാസ് യൂസ് ചെയ്ത് അതിനെ എക്സ് എന്ന് പറയുന്ന ഇൻറ്റിജർ വേരിയബിളിലേക്ക് സ്റ്റോർ ചെയ്തു. സെക്കൻഡ് കേസിൽ വീണ്ടും നമ്മൾ സെക്കൻഡ് ടെക്സ്റ്റ് ഫീൽഡിലെ ഗെറ്റ് ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ആ ടെക്സ്റ്റ് ബോക്സിലെ വാല്യൂവിനെ റിട്രീവ് ചെയ്ത് സ്ട്രിങ് ആണത്, അത് എസ് ടുയിലേക്ക് സ്റ്റോർ ചെയ്തു. അതിനെ വീണ്ടും നമ്മൾ എന്തായിട്ട് കൺവേർട്ട് ചെയ്തു, ഇൻറ്റിജർ ആയിട്ട് ഈ റാപ്പർ ക്ലാസ് യൂസ് ചെയ്തു, ഇൻറ്റിജർ ഡോട്ട് പാഴ്സിന്റ്. അപ്പൊ എസ് വണ്ണിനെ എസ് ടുവിനെയും എക്സ് എന്നും വൈ എന്നും പറയുന്ന രണ്ട് ഇൻറ്റിജർ വേരിയബിളിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തു. ട്രൈ ബ്ലോക്കിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇനി ക്യാച്ച്, ഇവിടെ നിങ്ങളുടെ ആ പ്രോഗ്രാമിൽ ഒരു കറക്ഷൻ, അവിടെ ക്യാച്ചിനകത്ത് ബ്രേസസ് കൊടുത്തിട്ടില്ലായിരുന്നു തോന്നുന്നു. ക്യാച്ച് എക്സെപ്ഷൻ ഒബ്ജക്റ്റ് അതിനകത്തൊന്നും കൊടുത്തിട്ടില്ല പ്രത്യേകിച്ച്. നമ്മൾ കോഡ് എഴുതുകയാണ്, ബാക്കി ഇസഡിലേക്ക് ആഡ് ചെയ്തു എക്സും വൈയും. ദെൻ ഇത് വീണ്ടും സ്ട്രിംഗ് ഡോട്ട് വാല്യൂ ഓഫ് എക്സ് എന്നാക്കി. എന്താ അതൊരു ചെറിയ കറക്ഷൻ, രണ്ട് ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇസഡിനെ ആയിരുന്നു കൺവേർട്ട് ചെയ്യേണ്ടത് കേട്ടോ, നേരത്തെ എക്സ് ആയിരുന്നു തോന്നുന്നു. അപ്പം സ്ട്രിംഗ് ഡോട്ട് വാല്യൂ ഓഫ് ഇസഡ്, ഇസഡ് എന്ന് പറയുന്നത് ആ സം ആണല്ലോ, എക്സും വൈയും ഇൻറ്റിജർ ആയില്ലേ, അതിന്റെ സം ആണ് ഇസഡിൽ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അപ്പം പിന്നെ എന്തിനാണ് നമ്മൾ അതിനെ സ്ട്രിംഗിലേക്ക് കൺവേർട്ട് ചെയ്യുക? നമ്മുടെ ഇതിനകത്ത് മെസ്സേജ്, നമ്മൾ ഡ്രോ സ്ട്രിംഗില് ആ ഒരു സ്ട്രിംഗ് വേരിയബിളിനെയാണ് നമുക്ക് വാല്യൂ ആക്കി കിട്ടേണ്ടത്. അപ്പൊ അതിനെ നമ്മൾ സ്ട്രിംഗ് ഡോട്ട് വാല്യൂ ഓഫ് എന്നും പറഞ്ഞ് കൊടുത്തിട്ട് അതിനെ സ്ട്രിംഗ് ആയിട്ട് കൺവേർട്ട് ചെയ്തു. നമുക്ക് അതിന് കാൽക്കുലേഷൻ ഒന്നും ഇല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ചെയ്യുന്നത്, ഇവിടെ സം ഈക്വൽ ടു ഒരു മെസ്സേജ് ആണ് അല്ലേ, ആ സം ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് ഈ 10.75 ഒരു മെസ്സേജ് വരും. ദെൻ ഇവിടെ നമ്മൾ എസ് എന്ന് പറയുന്ന വാല്യൂ 100.75 അതിന്റെ വാല്യൂ പ്രിന്റ് ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഔട്ട്പുട്ടിനകത്ത് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്, രണ്ട് ടെക്സ്റ്റ് ബോക്സ് കിട്ടും, ദെൻ അതിനകത്ത് വാല്യൂസ് കാണും. അപ്പൊ നമ്മൾ അവിടെ അത് എൻട്രർ എ നമ്പർ എന്നൊരു മെസ്സേജ് കാണും. ദെൻ അതിന്റെ താഴെ ഇവിടെ നമ്മൾ എന്താ കൊടുത്തിരിക്കുന്നത്, സം ഈക്വൽ ടു അതിന്റെ സമ്മും കിട്ടും മെസ്സേജ് ആയിട്ട്. അല്ലെങ്കിൽ വേണേൽ നമുക്ക് ടെക്സ്റ്റ് ഫീൽഡിലേക്ക്, ടെക്സ്റ്റ് ബോക്സിലേക്ക് തന്നെ വേണമെങ്കിലും ഇതിനെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ആക്ഷൻ ഇവന്റ് എന്ന് പറയുന്നത് അതിന്റെ ഒരു ഒബ്ജക്റ്റ്, ഒബ്ജക്റ്റിന്റെ ഒബ്ജക്റ്റ് ഉണ്ട്. റീപെയിന്റ് മെത്തേഡിനെ കോൾ ചെയ്തിരിക്കുന്നത്, നമ്മൾ പെയിന്റ് മെത്തേഡ് ഓരോ പ്രാവശ്യം കോൾ ആകാൻ വേണ്ടിയിട്ടാണ് ഈ റീപെയിന്റ് മെത്തേഡിനെ നമ്മൾ ഇവിടെ കോൾ ചെയ്തിരിക്കുക. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിലെ ലാസ്റ്റ് പറഞ്ഞ ആ പ്രോഗ്രാം. അപ്പൊ ഇത് രണ്ട് രീതി ചെയ്യാം, ഒന്ന് ഇങ്ങനെ ഒരു ആപ്ലെറ്റ് കോഡ് കൊടുക്കുക, അല്ലെങ്കിൽ നേരത്തെ പോലെ ആപ്ലെറ്റ് വ്യൂവർ ഇട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഇവിടെ വിസിബിൾ ആകുന്നത് ഒരു HTML ടാഗ് അല്ലെ, ആപ്ലെറ്റ് ടാഗിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. നമ്മൾ സാധാരണ എഴുതുമ്പോൾ ഇത്രയൊന്നും എഴുതുന്നില്ല, മിനിമം എഴുതുന്നത്. പക്ഷെ അതിന്റെ ഫുൾ സിൻടാക്സ് എന്ന് പറയുമ്പോൾ ഇത്രയും ഉണ്ടാവും. അപ്പം കോഡ് ഈക്വൽസ് നെയിം ഓഫ് എ ക്ലാസ് ഫയൽ, അത് നിങ്ങൾക്ക് അറിയാം. ദെൻ നെക്സ്റ്റ് കൊടുത്തിരിക്കുന്നത് കോഡ് ബേസ്, ദാറ്റ് ഈസ് യു ആർ എൽ വെയർ കോഡ് ഈസ് ലോഡഡ് ഫ്രം. ദെൻ നെയിം എന്ന് പറയുന്നത് ആപ്ലെറ്റ് ഐഡന്റിഫയർ. ദെൻ അലൈൻ ഈക്വൽ ടു ലെഫ്റ്റ് റൈറ്റ് ഓർ സെന്റർ, വിഡ്ത് നമ്മൾ കൊടുക്കുന്നതാണ്, ഹൈറ്റും കൊടുക്കുന്നതാണ് പിക്സൽ സൈസില്. ദെൻ പരം വേറെ ഒരു ടാഗാണ്, പരം നെയിം ഈക്വൽ ടു നെയിം വൺ, വാല്യൂ ഈക്വൽ ടു എ വാല്യൂ. ദെൻ പരം നെയിം എ നെയിം ടു, വാല്യൂ ഈക്വൽ ടു എ വാല്യൂ. ഓക്കെ, ആപ്ലെറ്റ് ടാഗ് നമ്മൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് കോഡും ബാക്കിയുള്ള കാര്യങ്ങളൊന്നൊക്കെ ഒമിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഓപ്ഷണൽ ആയിട്ടുള്ള കേസസ് ആണ്. അപ്പൊ ഇനി നമുക്കൊന്നും കൂടെ നോക്കാം എന്താണ് കോഡ് ബേസ് എന്ന് പറയുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്പെസിഫിക് സിൻടാക്സില് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ കോഡ് ബേസ് എന്ന് പറയുന്നത് അതൊരു യു ആർ എല്ലിനെയാണ് സ്പെസിഫൈ ചെയ്യുക അല്ലെ. സ്പെസിഫൈസ് ദ യു ആർ എൽ ഓഫ് ദ ഡയറക്ടറി ഇൻ വിച്ച് ദ ആപ്ലെറ്റ് റിസൈഡ്. ആപ്ലെറ്റ് റിസൈഡ് ചെയ്യുന്ന ഏത് ഡയറക്ടറിയാണ്, അതാണ് നമ്മുടെ ഈ കോഡ് ബേസ് ടാഗിൽ പറയുക. ഇപ്പൊ നമ്മൾ സെയിം ഡയറക്ടറി തന്നെയാണ്, അതായത് HTMLഉം ആപ്ലെറ്റും സെയിം ഫോൾഡറിലാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഇനിയും ഇത് രണ്ടും രണ്ട് ഫോൾഡറിലാണെങ്കിൽ ആ ആപ്ലെറ്റിന്റെ യു ആർ എല്ലിന്റെ ഡയറക്ടറിയുടെ സ്ട്രക്ചർ അല്ലെ അതിന്റെ പാത്ത് നമ്മളിവിടെ കൊടുക്കേണ്ടി വരും. നെക്സ്റ്റ് നെയിം ആണല്ലോ, നെയിം ഈക്വൽ ടു ആപ്ലെറ്റ്
ഐഡന്റിഫയർ അല്ലെങ്കിൽ ആപ്ലെറ്റിന്റെ ഇൻസ്റ്റൻസ് നെയിം എന്ന് പറയും. ദാറ്റ് ഈസ് എ നെയിം ഓഫ് ദ ആപ്ലെറ്റ് മേ ബി ഓപ്ഷണലി ബി സ്പെസിഫൈഡ് സോ ദാറ്റ് ദ അതർ ആപ്ലെറ്റ് ഓൺ ദ പേജ് മേ റെഫർ ടു ദിസ് ആപ്ലെറ്റ്. അതായത് ഇന്റർ ആപ്ലെറ്റ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെയിം സ്പെസിഫിക്കേഷൻ വരുന്നത്. അവിടെ ഓപ്ഷണലി വേറൊരു ആപ്ലെറ്റ് ഒരു നെയിം സ്പെസിഫൈ ചെയ്യുകയാണ്. നെയിം എന്ന് പറയുമ്പോൾ ഇത് ഓപ്ഷണൽ ആണ്, ഫസ്റ്റിലെ പറയുക ഇത് ഓപ്ഷണൽ ആണ്. അപ്പൊ നെയിം ഫോർ ദ ആപ്ലെറ്റ് മേ ഓപ്ഷണലി ബി സ്പെസിഫൈഡ് സോ ദാറ്റ് അതർ ആപ്ലെറ്റ്സ് ഓൺ ദ പേജ് മേ റെഫർ ടു ദിസ് ആപ്ലെറ്റ്. ഇതായിരിക്കും ഇതിന്റെ ഉദ്ദേശം. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയാം അലൈൻമെന്റ് ലെഫ്റ്റ് ഓർ റൈറ്റ് സെന്റർ ആണോ എന്നുള്ളത്. നമ്മൾ ഓപ്ഷണലായിട്ട് വേണമെങ്കിൽ കൊടുക്കുക. ദെൻ പിക്സൽ സൈസ് ആണ്, വിഡ്ത്തും ഹൈറ്റും നമ്മൾ പിക്സൽ സൈസ് സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേറെ രണ്ട് കേസസ് പറയുന്നുണ്ട്. പരം നെയിം എന്ന് പറയുന്നത് ഇത് വേറൊരു ആപ്ലെറ്റിന്റെ ഒരു ടാഗ് ആണ്, പാരാമീറ്റർ പാസ് ചെയ്യാനുള്ള ആപ്ലെറ്റിന്റെ ടാഗ് ആണ് പരം എന്ന് പറയുന്ന ടാഗ്. പരം നെയിം ഈക്വൽ ടു ഒരു നമുക്കൊരു ഇപ്പം കളർ ആണെങ്കിൽ വാല്യൂ ഈക്വൽ ടു റെഡ് എന്ന് കൊടുക്കുക. അപ്പം കളറിന്റെ ഒരു വാല്യൂ ആണ് റെഡ് ആയിട്ട് വരിക. അപ്പം ഒരു പാരാമീറ്റർ നമ്മൾ ആപ്ലെറ്റിലേക്ക് പാസ് ചെയ്യണമെങ്കിൽ അതിന് യൂസ് ചെയ്യുന്ന ടാഗ് ആണ് പരം ടാഗ്. നമുക്കൊരു ആപ്ലെറ്റില് പാരാമീറ്റർ സ്പെസിഫൈ പാരാമീറ്റർ പാസ് ചെയ്യാനായിട്ട് സ്പെസിഫൈ ചെയ്യുന്ന ടാഗ് ആണ് പരം. നെയിമും വാല്യൂ എന്ന് പറയുന്ന രണ്ട് ആട്രിബ്യൂട്ട് കാണും. നെയിം എന്തിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുന്നത് അതും അതിന്റെ വാല്യൂസ് ആണ് നമ്മൾ ഈ വാല്യൂ ടാഗിനകത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ പാരാമീറ്റർ ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ പ്രോഗ്രാമിലെ ഇനിറ്റ് മെത്തേഡിനകത്ത് തന്നെ നമുക്ക് ഈ വാല്യൂ നമുക്ക് റിട്രീവ് ചെയ്യാം. അതിന് നമ്മൾ ഗെറ്റ് പാരാമീറ്റർ എന്ന് പറയുന്ന മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന വാല്യൂവിനെ നമുക്ക് അവിടെ റിട്രീവ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. എക്സാമ്പിൾസ് ആണ് പരം നെയിം ഈക്വൽ ടു ഏജ് വാല്യൂ ഈക്വൽ ടു 22. അതുപോലെ ക്ലാസ് പരം നെയിം ഈക്വൽ ടു ക്ലാസ് വാല്യൂ ഈക്വൽ ടു MCA. അപ്പൊ നമ്മൾ ഈ യൂസ് ചെയ്യുന്ന നെയിമിന് അല്ലെ പാരാമീറ്ററിന്റെ ആട്രിബ്യൂട്ട്സ് വാല്യൂ ആട്രിബ്യൂട്ട്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരു നെയിമും വാല്യൂവും കാണും. അതനുസരിച്ച് നമുക്ക് ഏത് വേണേലും കൊടുക്കാം. ഇത് നമ്മുടെ ഗെറ്റ് പാരാമീറ്റർ വെച്ചിട്ട് ഈ വാല്യൂവിനെ നമുക്ക് അവിടെ റിട്രീവ് ചെയ്യുകയും ചെയ്യാം. ഇതൊരു ഫുൾ എക്സാമ്പിൾ ആണ്. ഇവിടെ പരം നെയിം ഈക്വൽ ടു സ്ട്രിങ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. വാല്യൂ വെൽക്കം ടു ആപ്ലെറ്റ് പ്രോഗ്രാം. ബാക്കിയെല്ലാം സെയിം ആണ്. ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പാരാമീറ്റർ ടാഗ് ഓപ്പൺ ചെയ്യുക, പിന്നെ അത് ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്കത് നമ്മുടെ പ്രോഗ്രാമിലേക്ക് എങ്ങനെ എടുക്കുന്നത് നോക്കാം. ഇപ്പൊ ഇവിടെ ഇതൊരു പ്രോഗ്രാമിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ STR ഈക്വൽ ടു ഗെറ്റ് പാരാമീറ്റർ സ്ട്രിങ് ഈ ഒരു സ്ട്രിങ് വേരിയബിളിലേക്ക് ഈ സ്ട്രിങ് എന്ന് പറയുന്ന അതിന്റെ പാരാമീറ്ററിനെ ഗെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിവിടെ ത്രോ സ്ട്രിങ്ങിനകത്ത് ഈ STR കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് കിട്ടുന്നത് ഈ സ്ട്രിങ് എന്ന് പറയുന്നതിന്റെ വാല്യൂ ആയിരിക്കും ഈ STR ൽ സ്റ്റോർ ചെയ്യുന്നത്. അതായത് വെൽക്കം ടു ആപ്ലെറ്റ് എന്നുള്ളത് നമ്മൾ ഈ STR ൽ സ്റ്റോർ ചെയ്യും. അത് നമ്മുടെ ഇവിടെ ത്രോ സ്ട്രിങ് വെച്ചിട്ട് അത് പ്രിന്റ് ചെയ്യുകയും ചെയ്യും. ആ ഗെറ്റ് പാരാമീറ്റർ എന്ന് പറയുന്ന ഇനിറ്റിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ആ മെത്തേഡ് പാരാമീറ്റർ റിട്രീവ് ചെയ്തിട്ട് നേരത്തെ നമ്മൾ കൊടുത്ത പാരാമീറ്ററിനെ റിട്രീവ് ചെയ്ത് പാരാമീറ്ററിന്റെ നെയിം ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, അതിന്റെ വാല്യൂ ആണ് ഇതിനകത്ത് സ്റ്റോർ ആകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്തായിരുന്നു? ഇപ്പൊ നെയിം എന്ന് പറയുന്ന സ്ട്രിങ്ങും വാല്യൂ എന്ന് പറയുന്ന വെൽക്കം ടു ആപ്ലെറ്റ് പ്രോഗ്രാമിംഗും. അപ്പൊ നമ്മൾ സ്ട്രിങ്ങിനെ കോൾ ചെയ്ത് കഴിയുമ്പോൾ ഗെറ്റ് പാരാമീറ്റർ സ്ട്രിങ് കൊടുത്തു കഴിയുമ്പോൾ അതിനകത്ത് കിട്ടുന്നത് വെൽക്കം ടു ആപ്ലെറ്റ് പ്രോഗ്രാമിംഗ് എന്നുള്ളതാണ് ഈ STR ഇവിടെ പ്രിന്റ് ചെയ്ത് തരിക. കാരണം അതിനെയാണ് നമ്മളിവിടെ ഗെറ്റ് ചെയ്യുന്നത്. ഈ രീതിയിലാണ് നമ്മൾ ആപ്ലെറ്റിലെ പാരാമീറ്റർ പാസ് ചെയ്യുന്നതും ഗെറ്റ് പാരാമീറ്റർ വെച്ചിട്ട് അതിനെ റിട്രീവ് ചെയ്ത് നമുക്ക് അതിന്റെ വാല്യൂസ് പ്രിന്റ് ചെയ്യാനും പറ്റും. അപ്പൊ ആപ്ലെറ്റില് പാരാമീറ്റർ പാസ് ചെയ്യാനുള്ള ഒരു ടാഗ് ആണ് പരം ടാഗ് ആണ്. അതിന്റെ ആട്രിബ്യൂട്ട്സ് നെയിമും വാല്യൂ ആയിരിക്കും. ഇവിടെ വേറൊരു എക്സാമ്പിൾ ഇവിടെ MST ആണ് നെയിം, വാല്യൂ വെൽക്കം ടു ആപ്ലെറ്റ്. ഉണ്ടോ ആപ്ലെറ്റ് കോഡ്? ആപ്ലെറ്റിന്റെ കോഡ് നമ്മുടെ ക്ലാസ് അത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പരം ടാഗ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിവിടെ അടുത്ത കേസ് ഇവിടെ അതാ ഗെറ്റ് പാരാമീറ്റർ MST യുടെ വാല്യൂ വരും. അത് STR ൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതിവിടെ പ്രിന്റ് ചെയ്യുകയും ചെയ്യും. ഈ രീതിയിലായിരിക്കും നമ്മുടെ ആപ്ലെറ്റിലെ പാരാമീറ്റർ പാസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ആപ്ലെറ്റിന്റെ ടാഗുകൾ ഓർക്കുക, പാരാമീറ്റർ പാസ് ചെയ്യുന്ന എങ്ങനെയാണെന്നും, പിന്നെ അതിനകത്ത് നമ്മൾ കുറച്ച് ടാഗുകളും കൂടെ പറഞ്ഞിട്ടുണ്ട്. അതും കൂടാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന വേറൊരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഗെറ്റ് ഡോക്യുമെന്റ് ബേസ് എന്ന് പറയുന്നത്. URL ആണ് റിട്രീവ് ചെയ്യുന്നത്. അപ്പൊ ഏതാണോ അതിനകത്ത് ഗെറ്റ് ഡോക്യുമെന്റ് ബേസ് ഗെറ്റ്സ് ദ URL ഓഫ് ദ ഡോക്യുമെന്റ് ഇൻ വിച്ച് ആപ്ലെറ്റ് ഈസ് എംബഡ്. ആപ്ലെറ്റ് എംബഡ് ചെയ്തിരിക്കുന്ന URL നമുക്ക് റിട്രീവ് ചെയ്യാനായിട്ടുള്ള മെത്തേഡ് ആണ് ഗെറ്റ് ഡോക്യുമെന്റ് ബേസ്. അതാണ് റിട്രീവ് ചെയ്യുന്ന URL ആണ് ഇവിടെ. അതിനകത്ത് വേറൊരു മെത്തേഡാണ് ഗെറ്റ് കോഡ് ബേസ്, ഡയറക്ടറി റിട്രീവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്.